കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെട്ട കുളത്തൂപ്പുഴ സ്വദേശിയായ വയോധികന് കോവിഡ് സ്ഥിരീകരിച്ച റിപ്പോർട്ട് പുറത്ത്. നെടുമന്നൂർക്കടവ് പൂമ്പാറ സ്വദേശി സുദർശനന് കോവിഡ് പോസിറ്റീവാണെന്നും മൃതശരീരം കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം സംസ്കരിക്കണമെന്നും കാണിച്ച് മെഡിക്കൽ കോളേജ് അധികൃതർ പഞ്ചായത്തിന് നൽകിയ റിപ്പോർട്ട് നാട്ടുവാർത്തയ്ക്ക് ലഭിച്ചു. ഹൃദ്രോഗ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഒരാഴ്ച മുമ്പാണ് സുദർശനനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അഞ്ചലിൽ നിന്നും കൊല്ലത്തും കൊല്ലത്തുനിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ച സുദർശനൻ വ്യാഴാഴ്ച രാത്രിയോടെയാണ് മരണപ്പെട്ടത്. മരിച്ച സമയം ഇയാൾക്ക് കോവിഡ് പോസിറ്റീവാണെന്ന് ലഭിച്ച ആധികാരികമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യം നാട്ടുവാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. കൃത്യമായ റിപ്പോർട്ടുകൾ ലഭിച്ച ശേഷം മാത്രമേ മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടു നൽകൂവെന്നും നാട്ടുവാർത്ത ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ വാർത്ത വന്നതിന് തൊട്ടുപിന്നാലെ നാട്ടുവാർത്തയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വ്യാജപ്രചരണങ്ങളും ഭീഷണിയും ഉണ്ടായി. നാട്ടുവാർത്ത റിപ്പോർട്ട് ചെയ്തത് വ്യാജവാർത്തയാണെന്നായിരുന്നു ഇക്കൂട്ടരുടെ വാദം. കോവിഡ് റിപ്പോർട്ട് ചെയ്ത നാൾ മുതൽ തികച്ചും സത്യസന്ധവും വിശ്വാസയോഗ്യവുമായ വാർത്തകൾ മാത്രമാണ് നാട്ടുവാർത്ത ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ സുദർശനന്റെ മരണം സംബന്ധിച്ചും നാട്ടുവാർത്ത റിപ്പോർട്ട് ചെയ്ത വാർത്ത 100% ശരിവയ്ക്കും വിധമാണ് ഇന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ ഗ്രാമപഞ്ചായത്തിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഗുരുതരമായ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സുദർശനന് കോവിഡ് ആണെന്നും മൃതശരീരം കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം ശ്മശാനത്തിൽ സംസ്കരിക്കണമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മാസം 13 തീയതി തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട കുളത്തൂപ്പുഴ ESM കോളനി വാർഡ് പൂമ്പാറ സ്വദേശി സുദർശനൻ 64 വയസ്സ്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് സംസ്കരിക്കണമെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സെക്രട്ടറിക്ക് ഒരു നിർദ്ദേശം തന്നിട്ടുണ്ട്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ടിയാന്റെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി സംസ്കരിക്കുന്നുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. കോവിഡുമായി ബന്ധപ്പെട്ട് വാസ്തവവിരുദ്ധമായതോ ജനങ്ങളിൽ ഭീതി ജനിപ്പിക്കുന്നതുമായ ഒരു വാർത്തയും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. പൂർണ്ണമായും സത്യസന്ധമായ വാർത്തകളാണ് നാട്ടുവാർത്ത പുറത്തുവിടുന്നതെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. അതേസമയം തെറ്റായ റിപ്പോർട്ടുകളും നിർദ്ദേശവും നൽകി ബന്ധുക്കളെയും നാട്ടുകാരെയും ആശയക്കുഴപ്പത്തിലാക്കിയ ആരോഗ്യവകുപ്പ് നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്നലെ മരണമടഞ്ഞ കുളത്തൂപ്പുഴ പൂമ്പാറ സ്വദേശി സുദർശന്റെ ബോഡി ഇന്നലെ മെഡിക്കൽ കോളേജിൽ നിന്ന് അത് നെഗറ്റീവാണെന്നും ബന്ധുക്കൾക്ക് കൊണ്ടുപോയി നാട്ടിൽ അടക്കാമെന്നും നിർദ്ദേശം കൊടുക്കുകയും രോഗിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് പോസിറ്റീവാണെന്ന് പറഞ്ഞ് ഇവിടെ അടയ്ക്കപ്പെടുകയും 10-12 പേർക്ക് പരിശോധന നടത്തി ഹോം ക്വാറന്റൈനിൽ നിർദ്ദേശിക്കുകയും ചെയ്യും. എന്നാൽ ഇന്നലെ രാത്രിയിൽ ആ ബോഡി വിട്ടുകൊടുക്കാമെന്നും ഇദ്ദേഹത്തിന് കൊറോണ ഇല്ലെന്നും ചിത്രീകരിച്ച് എല്ലാ ക്രമീകരണങ്ങളും ഈ നാട്ടിൽ ചെയ്ത് ബോഡി മറവ് ചെയ്യുന്നതിനുള്ള തീരുമാനങ്ങളുമെല്ലാം എടുത്തു കഴിഞ്ഞു. ഇന്ന് രാവിലെ 10 പുതിയൊരു മെഡിക്കൽ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് പോസിറ്റീവാണ്. അതുകൊണ്ട് കോവിഡ് മാനദണ്ഡം അനുസരിച്ച് മാത്രമേ അടക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ കൊറോണ സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞ ദിവസം മുതൽ മുഖ്യമന്ത്രിയോ കളക്ടറോ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരോ ആരും ഇത് സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഇത് കോവിഡ് മാനദണ്ഡം അനുസരിച്ച് അടക്കണമെന്നും ആ കുടുംബക്കാർ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തതിന് ശേഷം ഇങ്ങനെയൊരു നിലപാടെടുത്തിരിക്കുന്നു. മനുഷ്യർക്ക് പരസ്പര വിരുദ്ധമായി ഈ കൊറോണ കാലഘട്ടത്തിൽ ഇത് വെച്ച് കളിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു സമൂഹത്തെ ഒരു പഞ്ചായത്തിനെ മുഴുവനും ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഇത് നാടകത്തിൽ പറയുന്ന പോലെ ആണേ അല്ല ഇതുവരെയും സ്ഥിരീകരിക്കപ്പെടാത്തൊരവസ്ഥ. ഇന്നിപ്പോൾ ബോഡി അടക്കുന്നതിന് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് COVID-19 ഉണ്ട് എന്ന സർട്ടിഫിക്കറ്റും മാനദണ്ഡം അനുസരിച്ച് അടക്കാൻ സാധിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. സമൂഹത്തിലെ ഇതുപോലുള്ള ഒരു ഹരിജൻ കോളനിയിൽ ഒരു സംഘർഷം ഉണ്ടാകുന്നതിന് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടുന്നത്? ഈ നിസ്സാര കാര്യങ്ങൾ ഒരാളെ മരണത്തെ പോലും ഒരു കൃത്യനിഷ്ഠയായിട്ട് കൈകാര്യം ചെയ്യാനോ അതിൻ്റെ കണക്കുകൾ ബോധിപ്പിക്കാനോ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ കഴിയുന്നില്ല ഗവൺമെൻറ്റിനും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കും. ഇത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണോ എന്ന് പോലും ഞാൻ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് ഒരു അന്വേഷണം നടത്തണമെന്നും ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം പഞ്ചായത്തിലെ ഒരു പൊതുപ്രവർത്തന നിലയ്ക്ക് ഞാൻ രേഖപ്പെടുത്തുന്നു. ആരോഗ്യവകുപ്പിന്റെ നിരന്തരപരമായ നടപടി നാട്ടുകാർക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കുകയാണെന്ന് വാർഡ് അംഗം റജി ഉമ്മൻ പറഞ്ഞു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ESM കോളനി വാർഡിൽ പൂമ്പാറ എന്ന പ്രദേശത്ത് സുദർശൻ എന്ന വ്യക്തിക്ക് ഒരു സ്ട്രോക്ക് സംഭവിക്കുകയും അയാളെ കഴിഞ്ഞ 6 അഞ്ചൽ പാറക്കാട്ട് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോവുകയും അവിടെ പറ്റാത്ത സാഹചര്യത്തിൽ കൊല്ലത്ത് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവർക്കും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കൊല്ലത്ത് മെഡിസിറ്റിയിലെ പുള്ളിയുടെ കോവിഡ് ചെക്ക് ചെയ്തപ്പോൾ അത് നെഗറ്റീവ് ആണെന്നാണ് റിപ്പോർട്ട് വന്നത്. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പരിശോധനയിൽ പോസിറ്റീവ് ആണെന്ന് അറിയിക്കുകയും ഞങ്ങളെ അതിന് പ്രകാരം കൊളത്തൂപ്പുഴ ഗവൺമെൻറ് ആശുപത്രി കൊളത്തൂപ്പുഴ പോലീസോട് ചേർന്ന് ഈ പൂമ്പാറ എന്ന് പറയുന്ന ഒരു കോളനി മൊത്തത്തിൽ തന്നെ ക്വാറന്റൈൻ ആക്കി അവിടെയുള്ള അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മറ്റു വേണ്ടപ്പെട്ടവരെയെല്ലാം കൊളത്തൂപ്പുഴ കൊണ്ടുവന്ന് മെഡിക്കൽ ചെക്കപ്പ് കോവിഡ് ചെക്കപ്പ് നടത്തുകയും ചെയ്യുകയുണ്ട്. അങ്ങനെ ഇരിക്കെ 13-ാം തീയതി വൈകിട്ട് സുദർശൻ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിക്കുന്നു. 13-ാം തീയതി മരിച്ചതിന് 14-ാം തീയതി രാവിലെ ഞങ്ങളെ അറിയിക്കുന്നു ഇയാളുടെ കോവിഡ് ബാധിതനല്ല എന്നും ഇയാളെ സാധാരണ രീതിയിൽ അയാളുടെ ശവസംസ്കാരം നടത്താമെന്നും അറിയിക്കുകയും ചെയ്യും. അതിന് പ്രകാരം ഇന്ന് 15-ാം തീയതി രാവിലെ അദ്ദേഹത്തിൻ്റെ ബോഡി കൊണ്ടുവരുവാനായിട്ട് 4-5 പേര് മെഡിക്കൽ കോളേജിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ ആ മെഡിക്കൽ കോളേജിൽ നിന്ന് അടുത്ത റിപ്പോർട്ട് വരുന്നു അയാളുടെ കോവിഡ് ബാധിതനാണ്, കോവിഡ് ബാധിതരെ അടക്കം ചെയ്യുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെ അടക്കം ചെയ്യണമെന്നും പറഞ്ഞ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് വന്നിരിക്കുന്നു. ബന്ധുക്കൾക്ക് ബോഡി വിട്ടു കൊടുക്കാൻ പാടില്ല എന്നും പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവാദിത്തത്തിൽ അടക്കണം. ഇത് എന്തുവാണ്, എവിടാണ്, ഏതാണ് ശരി എന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഒരേ കാര്യം തന്നെ പലപ്പോഴും മാറ്റിയും തിരിച്ചും പറയുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് 3 പ്രാവശ്യമായിട്ട് 3 റിപ്പോർട്ടുകളാണ് വന്നിട്ടുള്ളത്. എവിടാണ് ഇത് തെറ്റുപറ്റിയത്, എന്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്ന് ഞങ്ങൾക്കോ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇതിന് ഒരു കൃത്യമായ ഒരു അറിയിപ്പ് ഉണ്ടാവണം, അല്ലാതെ തന്നെ ബോഡി ഏറ്റുവാങ്ങാൻ തന്നെ ബന്ധുക്കൾ തയ്യാറാവാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. ഇതിന് വേണ്ടുന്ന കൃത്യമായ ഒരു അറിവ് ജനങ്ങളിലേക്ക് പകരുവാൻ, ജനങ്ങളുടെ അവകാശമാണ് ഇത് അറിയേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി ഗവൺമെന്റ് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ഈ സമയത്ത് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ട്. സുദർശന്റെ മൃതശരീരം വിട്ടുകിട്ടിയാൽ പൂർണ്ണമായും കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം സംസ്കരിക്കാമെന്നും നിലവിൽ തിരുവനന്തപുരത്ത് തന്നെ മൃതശരീരം സംസ്കരിക്കാനുള്ള നടപടികൾ ആലോചിക്കുന്നതായും ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനം തിങ്കളാഴ്ചയോടെ ഉണ്ടാകും. കുളത്തൂപ്പുഴ.